പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നൊരു പ്രശ്നം ഒരുപാട് ആളുകൾക്കുണ്ടായിരിക്കും. പഠനത്തെ സംബന്ധിച്ച് പലർക്കും പല വിധത്തിലുള്ള ഡൗട്ട്സാണ്. പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത് പഠിക്കുന്നത് നല്ലതാണോ? രാത്രി കുറേ നേരം ഇരുന്ന് ഉറക്കമുളച്ച് പഠിക്കുന്നത് നല്ലതാണോ? രാത്രിയാണോ പകലാണോ പഠിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല സമയം? ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഈ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആവുന്നതായിരിക്കും. നിങ്ങൾ റെഡിയല്ലേ? ലെറ്റ്സ് ഡു ഇറ്റ്. Hello friends, it's me your brother and welcome back to another great great episode. So innathe video la ningal vaar share cheynathu exams ne nalla mark score cheyanayittu smart aayittu padikkanayittu ningal arinjirikkenda naal super techniques aanu. Okay, so endakeyanu namukku aa techniques ennu nokkam. Number 1, avoid fluency illusion. Njanippo oru situation parnaram, ningalil ottumikka aalukalkkum ee oru situation undayittundayirikkum. നിങ്ങളിപ്പോൾ ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് ചൂസ് ചെയ്യാണ്, എന്നിട്ട് അതൊരു മൂന്നാല് പ്രാവശ്യം വായിക്കും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നും, ആ ഇത് ഇത്രയേ ഉള്ളൂ, ഇത് സിമ്പിളല്ലേ, ഇതെനിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് പോകും. പക്ഷേ എക്സാമിന് ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് കിട്ടില്ല. ചേട്ടാ ഞാൻ അത് പഠിച്ചതാണല്ലോ എന്ന് വിചാരിച്ച് കുറേ നേരം അതിനെപ്പറ്റി ആലോചിച്ച് അങ്ങനെ സമയം കളയും. പക്ഷേ എത്ര ആലോചിച്ചാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് കിട്ടില്ല. ഇതിനെയാണ് നമ്മൾ ഫ്ലുവൻസി എലൂഷൻ എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുന്നൊരു ടോപ്പിക്ക് നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ ആ എനിക്കിത് മനസ്സിലായി എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ഇല്യൂഷൻ ക്രിയേറ്റ് ആവുന്നുണ്ട്. പക്ഷേ ശരിക്കും ഈ കാര്യങ്ങൾ, ഈ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഡൗട്ടായിരിക്കും. അതുകൊണ്ട് പഠിക്കാനുള്ള ടോപ്പിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വായിക്കുക, അതിനുശേഷം ബുക്ക് അടച്ച് വെച്ചിട്ട് സ്വന്തമായിട്ട് അതൊന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് റീകോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ശരിക്കും ഈ ടോപ്പിക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ ഇത്തരത്തിൽ റീകോൾ ചെയ്യാനായിട്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്, കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ കുറേ സ്റ്റുഡൻസ് ഇത് സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ സ്കിപ്പ് ചെയ്യരുത്, ബിക്കോസ് വി ആർ സ്മാർട്ട്. നമ്മളെല്ലാവരും സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? അതുകൊണ്ട് പഠിക്കുമ്പോൾ പഠിക്കാനുള്ള ടോപ്പിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, അതിനുശേഷം ഒരു നാലഞ്ച് പ്രാവശ്യം റീകോൾ ചെയ്യുക. നമ്പർ 2, അണ്ടർസ്റ്റാൻഡ് സ്പേസിംഗ് എഫക്റ്റ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം 3 കിലോമീറ്റർ നടക്കണം എന്ന് വിചാരിക്കാം. അപ്പോൾ ഒറ്റയടിക്ക് 3 കിലോമീറ്റർ നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പെട്ടെന്ന് ടയേർഡാവും, ശരിയല്ലേ? പക്ഷേ അതിന് പകരം രാവിലെ 1.5 കിലോമീറ്റർ നടക്കുക, അതിനുശേഷം വൈകുന്നേരം 1.5 കിലോമീറ്റർ നടക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ദിവസം നിങ്ങൾ ടോട്ടൽ 3 കിലോമീറ്റർ നടക്കുകയും ചെയ്യും. പക്ഷേ പെട്ടെന്ന് ടയേർഡ് ആവുകയില്ല, നിങ്ങൾ കൂടുതൽ ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് 4 മണിക്കൂർ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ 1 മണിക്കൂർ വെച്ച് സ്പ്ലിറ്റ് ചെയ്യുക. ഇതിനാണ് നമ്മൾ സ്പേസിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുന്നതിനേക്കാൾ ഒരു 40 മുതൽ 50% വരെ കൂടുതലായിട്ട് ഓർമ്മയിൽ നിൽക്കും എന്നത് സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ പഠിച്ചത് മറന്നു പോയിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു വന്ന് അതൊന്നുകൂടി കഷ്ടപ്പെട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ ആ കാര്യങ്ങൾ ഒന്നുകൂടി നമ്മുടെ മൈൻഡിൽ സ്റ്റിക്കായി നിൽക്കും. അതുകൊണ്ട് പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ ബ്രേക്ക് എടുത്ത് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആദ്യം പഠിച്ച കുറച്ച് കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമ്മൾ റീകോൾ ചെയ്യുക, ഒന്നുകൂടി വായിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ സോളിഡായിട്ട് നിൽക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില സിനിമകൾ കാണുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് സീനുകളും അതുപോലെ തന്നെ അതിൻ്റെ ക്ലൈമാക്സ് സീനുകളും നമുക്ക് നല്ല ഓർമ്മ ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിലുള്ള പല സീനുകളും പല കാര്യങ്ങളും നമ്മൾ മറന്നുപോയിട്ടുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കത്തിലും അതിൻ്റെ അവസാനത്തിലും നമുക്ക് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ടെക്നിക്ക് തന്നെയാണ് നമ്മൾ ഇവിടെയും യൂസ് ചെയ്യുന്നത്. പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന ആ ഒരു സമയം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്പർ 3, ടെസ്റ്റ് യുവർ സെൽഫ് ആൻഡ് ടീച്ച് അതേഴ്സ്. നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാറുണ്ട് അല്ലേ? പക്ഷേ പഠിച്ച കുറേ കാര്യങ്ങൾ മറക്കാറുമുണ്ട്. അത്തരത്തിൽ മറക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ സബ്ജക്റ്റിലും ഒരു മാസ്റ്റർ ആയിരിക്കണം. അങ്ങനെ മാസ്റ്റർ ആവാനായിട്ട് 2 സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്പ് നമ്പർ 1, ടെസ്റ്റ് യുവർ സെൽഫ്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ സ്വയം ഒരു ടെസ്റ്റ് നടത്തുക. അതായത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം നിങ്ങളുടെ ബുക്ക് അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ആ ബുക്ക് ദൂരത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടു വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ ഉത്തരം ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുകയും ചെയ്യുക. അങ്ങനെ ചെറിയൊരു ടെസ്റ്റ് നടത്തുക. സ്റ്റെപ്പ് നമ്പർ 2, ടീച്ച് അതേഴ്സ്. പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ
ആദ്യം നമ്മൾ ആ കാര്യം ശരിക്ക് പഠിച്ചിരിക്കണം, ശരിയല്ലേ? അതുകൊണ്ട് നമ്മൾ പഠിച്ചൊരു കാര്യം നിങ്ങളുടെ വീട്ടിലുള്ളവരെ പറഞ്ഞ് കേൾപ്പിക്കുക, അവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഗുഡ്, നിങ്ങൾ ആ കാര്യം ശരിക്കും പഠിച്ചു, ശരിക്കും മനസ്സിലാക്കി എന്നതാണ് അതിനർത്ഥം. ഇനി അതല്ല, ശരിയായിട്ട് നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ആ കാര്യം ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു പ്രാവശ്യം കൂടി പോയി പഠിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലും ഒരു മാസ്റ്റർ ആവാനായിട്ട് സാധിക്കും. നമ്പർ 4, സ്ലീപ്പ് ഈസ് ഇൻഡീഡ്. രണ്ട് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനെ വെച്ചിട്ട് ഒരു ചെറിയ എക്സ്പീരിയൻസ് നടത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിം എമൗണ്ട് ഓഫ് ടൈം കൊണ്ട് സെയിം ടോപ്പിക് രണ്ട് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനും പഠിക്കാനായിട്ട് കൊടുത്തു. അങ്ങനെ സമയം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനോട് കുറച്ച് നേരം പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. അവർ പോയി കിടന്നുറങ്ങുകയും ചെയ്തു, പക്ഷേ രണ്ടാമത്തെ ഗ്രൂപ്പിനെ ഉറങ്ങാൻ സമ്മതിച്ചതുമില്ല. അങ്ങനെ ഈ ആദ്യത്തെ ഗ്രൂപ്പിൻ്റെ ഉറക്കം കഴിഞ്ഞതിന് ശേഷം രണ്ട് ഗ്രൂപ്പിനെ വെച്ചിട്ട് ഈ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ ടെസ്റ്റ് നടത്തി. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ഈ കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയ സ്റ്റുഡൻസിനായിരുന്നു. ഇതിനെ സയൻറ്റിഫിക്കലി എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് REM സ്ലീപ്പ് ഫേസ് പ്രകാരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം റിമൂവ് ചെയ്ത് കളയുകയും ചെയ്യും. എക്സാമിൻ്റെ ടൈമിൽ ഒരുപാട് സ്റ്റുഡൻസിനൊരു ഡൗട്ട് ആയിരിക്കും, നമ്മൾ എത്ര നേരം കിടന്നുറങ്ങണം, രാവിലെ പഠിക്കുന്നതാണോ നല്ലത്, അതോ രാത്രി പഠിക്കുന്നതാണോ നല്ലത് എന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ REM ഫേസിലാണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പ്രോസസ്സ് നടക്കുക. അതുകൊണ്ട് രാത്രിയിൽ നിർബന്ധമായിട്ടും അറ്റ്ലീസ്റ്റ് 6 മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയിരിക്കണം. ഇനി രാവിലെ പഠിക്കുന്നതാണോ രാത്രി പഠിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഹാബിറ്റ്സിനെയാണ്. നിങ്ങൾക്കിപ്പോൾ രാത്രി പഠിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കംഫോർട്ടബിൾ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് രാത്രി പഠിക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും രാവിലെ പഠിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്, കാരണം രാത്രി എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങേണ്ട ഒരു സമയമാണ്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇനി പഠിക്കുമ്പോൾ സ്മാർട്ടായിട്ട് പഠിക്കാനായിട്ട് ഈ ടെക്നിക്സൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. സോ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള മോട്ടിവേഷണൽ, സെൽഫ് ഡെവലപ്മെൻറ്റ് ആൻഡ് എഡ്യൂക്കേഷണൽ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.